പായസം ഏതൊക്കെയുള്ള വെറൈറ്റി 2-3 ഐറ്റം പുതിയ ഉണ്ണിയപ്പാട്ടം സാധാ നോർമലും. എല്ലാവർക്കും നമസ്കാരം. ഫുഡീസ് ആൻഡ് പെറ്റ്സ് എല്ലാവർക്കും നമസ്കാരം. ഫുഡീസ് ആൻഡ് പെറ്റ്സ് എന്ന യൂട്യൂബ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നേക്കണത് മൂവാറ്റുപുഴ പെരുമ്പാവൂർ റൂട്ടിൽ പുല്ലുവഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ SRS എന്ന് പറഞ്ഞൊരു കടയിലാണ് വന്നേക്കണം. നമ്മളൊരു പായസം കുടിക്കാൻ വേണ്ടി വന്നേക്കണം. ഭയങ്കര ഫേമസ് ആണ്. ഇതിന് മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നൊരു വീഡിയോ ചെയ്യണമെന്നൊരാഗ്രഹം. അതുകൊണ്ടാണ് ഇപ്രാവശ്യം വന്നൊന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പായസം മാത്രമല്ല ഇവിടുത്തെ ഒരു സ്പെഷ്യൽ. ഇവിടെ നല്ല നെയ്യിൽ വറുത്ത് കോരിയ നല്ല ഉണ്ണിയപ്പം, ചൂടൻ ഉണ്ണിയപ്പം കൂടെ ഉണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കഴിക്കാം. പിന്നെ ഇപ്പോൾ കാണുകയും ചെയ്യാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്ത് തരണം. അപ്പം നമുക്ക് ശേഷം ഇതോടെ കട SRS എന്ന് പറയും. നമ്മൾ നേരെ കടയിലേക്ക് കയറാട്ടോ. എൻ്റെ പേരെന്താ? ശ്രീജിത്ത്. ഇത് എത്ര കൊല്ലമായി ഇപ്പോൾ ശരിക്കും സ്റ്റാർട്ട് ചെയ്തിട്ട്? എത്ര? അതല്ലേ, 12 കൊല്ലം. 12 കൊല്ലമായി സ്റ്റാർട്ട് ചെയ്ത കടയാട്ടോ. ഇതിനു മുമ്പ് ഞാൻ അവിടെ വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ അവിടെ വന്ന് പല പ്രാവശ്യം പായസം കുടിച്ചിട്ടുള്ളത്. പക്ഷേ വീഡിയോ ചെയ്യാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഇവിടെ വന്ന് വീഡിയോ ചെയ്യുന്നുണ്ടോ. ഇവിടുത്തെ മെയിനായിട്ട് ഐറ്റം എന്തൊക്കെയാട്ടോ? പായസം ഏതൊക്കെയുണ്ട്? മിക്സർ പായസം ഉണ്ട്. പിന്നെ ഇച്ചിരി ഉറക്കം പറഞ്ഞു. ഞാൻ മാസ്ക് ഒന്ന് മാറ്റുവാണി നല്ല. ഓക്കെ ഓക്കെ, എല്ലാം ഉണ്ടല്ലേ? സ്പെഷ്യൽ ഉണ്ണിയപ്പം അല്ലേ? നിങ്ങളുടെ നെയ്യിൽ വറുത്താണോ അത്? നോർമലും ഉണ്ട്, നോർമലും ഉണ്ടോ? വെളിച്ചെണ്ണ പറ്റും. ഓക്കെ. പറഞ്ഞോ. ഇതിവിടെ 12 കൊല്ലമായില്ലേ? 12 കൊല്ലമായില്ലേ? അത്യാവശ്യം കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്. പായസം ഇപ്പം നിലവിൽ ഏതൊക്കെയുള്ളത്? അതെല്ലേ. സ്പെഷ്യലായിട്ട് എന്താ ചെയ്യണേ? മാമ്പഴം ഉണ്ട്. ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാർട്ടി ഓർഡറുകളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. പിന്നെ ഉണ്ണിയപ്പം ഒക്കെ എങ്ങനെ? ഉണ്ണിയപ്പം വെളിച്ചെണ്ണ വറുത്ത ഐറ്റമുണ്ട്, നറുനെയ്യിൽ വറുത്തതാണ്. പിന്നെ ഈ ചിപ്സ് ഒക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണോ? വെളിച്ചെണ്ണയിലാണോ അത്? പ്യൂർ വെളിച്ചെണ്ണ തന്നെ ചെയ്യണം ചിപ്സ് ഒക്കെ അല്ലേ? ഓ, ഇത് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യണേ? രാവിലെ 9 സ്റ്റാർട്ട് ചെയ്യും. എത്ര ടൈം വരെ? 8 മണി വരെ. ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് മൂവാറ്റുപുഴ ഡബിൾ പാലം. ഓക്കെ. മൂവാറ്റുപുഴ പെരുമ്പാവൂർ റൂട്ടിൽ പുല്ലുവഴിയിൽ ഡബിൾ പാലത്തിൻ്റെ തൊട്ടടുത്തായിട്ടാട്ടോ SRS എന്ന് പറഞ്ഞ സ്ഥാപനം. അപ്പോൾ എല്ലാവരും ഇതിൽ കൂടെ പോകുന്നവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അച്ചാറൊക്കെ ഇവിടെ തന്നെ ചെയ്യണോ? അച്ചാർ ഏതൊക്കെയുള്ളത്? മീനൊക്കെ ഉണ്ടോ? വെജിറ്റേറിയൻ മാത്രമേ ഉള്ളൂ. ഓഹോ.
പറഞ്ഞ പായസമൊക്കെ ഇതുണ്ട് കേട്ടോ. അടപ്രഥമൻ, പഴപ്രഥമൻ, പരിപ്രഥമൻ, ഉണ്ണിയപ്പപ്രഥമൻ. ചിപ്സൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. പാലട പായസാട്ടോ. വെറൈറ്റി 2-3 ഐറ്റം ഉണ്ട്. മുളയരി ഉണ്ട്, ചെറുപയർ, ഗോതമ്പ്, അങ്ങനെ 2-3 ഐറ്റം പായസമൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഒരു പാലട പായസം കുടിച്ചോളും. നല്ല നെയ്യിൽ വറുത്ത് കോരിയ ഉണ്ണിയപ്പാട്ടോ. സാധാ നോർമലും ഉണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയുന്നുണ്ട്.